ഇത് അബുദാബി കോർണിഷ് റോഡാണ്, ബീച്ച് സൈഡാണ്, ഫുൾ ചുറ്റും ഹോട്ടൽസാണ് ഉള്ളത്. ഇതാണ് താഴെ നിന്നുള്ള വ്യൂ, ഒത്തിരി സ്ഥലമുണ്ട്. മോളിൽ നിന്നുള്ള വ്യൂ പിന്നീട് കാണിച്ചു തരാം. നമ്മുടെ ട്രിവാൻഡ്രത്തെ ബേക്കറി ജംഗ്ഷനിലും അതേപോലെ പുഞ്ചക്കരി കള്ള് ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു മീൻ കറിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. ആദ്യം 1 കിലോ മീന്, പിന്നെ ഒരു 4 കഷ്ണം കൊടംപുളി, ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി വെള്ളത്തിൽ കുറുക്കി വെച്ചിരിക്കുന്നത്, പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഉലുവ, ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പും എണ്ണയും. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് നല്ല അടിപൊളി തനി ഷാപ്പിലെ മീൻകറി ഉണ്ടാക്കാൻ പറ്റും. ഒരു പാൻ വെച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഏതാണേലും കുഴപ്പമില്ല, കോക്കനട്ട് ഓയിലാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് വരും. ഞാൻ ഒരു പുതിയ പാൻ വാങ്ങിച്ചു. ഇതൊരു വോക്ക് പാനാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് പലരും ചോദിച്ചു ഒരു നല്ലൊരു പാൻ വാങ്ങിച്ചുകൂടെയെന്ന്. എങ്കിൽ പിന്നെ ശരി, ഒന്ന് നോക്കിയില്ല, ഒരു പുതിയ പാൻ വാങ്ങിച്ചു അങ്ങ്. ഇനി നമുക്ക് കുറേ ചൈനീസ് ഡിഷസൊക്കെ ഉണ്ടാക്കാൻ വരും ദിവസങ്ങളിൽ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇത് ചെയ്ത് കൊടുക്കാം എണ്ണയിലോട്ട്. ഉലുവ ഓൾറെഡി ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്, പക്ഷെ നമ്മളതിനെ കുറച്ചും കൂടെ ഒരു മൂപ്പിച്ചൊരു ഡാർക്ക് ബ്രൗൺ ആക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ ഇതാവും. നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ബ്രൗൺ കളറായിട്ട് നോക്കാം അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ, നമ്മുടെ ഉലുവ ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൊച്ചുള്ളിയും ഉള്ളിയൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, പക്ഷേ നമ്മൾ ഉള്ളിയും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി നമ്മൾ വെളിയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 2-3 ദിവസം ഇരിക്കത്തില്ല, ചീത്തയായിപ്പോവും. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 അല്ല ഒരു 5-6 ദിവസം വരെ ഇരിക്കും. ചാറുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നം കൂടാതെ ഇരിക്കും. അതുകൊണ്ട് ബാച്ചിലേഴ്സിനൊക്കെ, ഫ്രിഡ്ജില്ലാത്തവർക്കൊക്കെ ഇത് നന്നായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4-5 ദിവസം അടിപൊളിയായിട്ട് ഓടും. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഇതാണ് ഇച്ചിരി മെനക്കെട്ട പണി. ഇതിൽ പെട്ടെന്ന് തന്നെ ഇതാവും. ഒരു 5 മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണമാണ്. നല്ല മൂക്കണമെങ്കിലേ നമ്മുടെ മീൻകറിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്കടുത്ത മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക്, 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ കുറച്ച് വെള്ളത്തിൽ കുറുക്കി ഒരു അരപ്പായിട്ടാണ് ചേർത്തത്. ആ ബൗളിലിരിക്കുന്ന ബാക്കിയുള്ള മുളക് പൊടി അല്പം വെള്ളം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ എണ്ണ തെളിഞ്ഞു വരണം. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഒരു കുറുകി നല്ലൊരു അരപ്പ് നമുക്ക് കിട്ടും. ഈ ഇളക്കുന്നതിലാണ് നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ്. നമ്മൾ തീ വളരെ കുറച്ച് വെച്ച് ഇത് ചെയ്യുക, കാരണം മുളക് പൊടി ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, പുകച്ചിൽ ചോവ വരും. അതുകൊണ്ട് തീ ഒരു ഇപ്പം ലോയിൽ വെച്ച് ചെറു തീയിൽ നന്നായിട്ട് ഇളക്കി ആ അരപ്പ് റെഡിയാക്കി എടുക്കുക. ഇപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മീൻകറിയുടെ മെയിൻ ഹൈലൈറ്റായ കൊടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരു 2 മിനിറ്റ്. കൊടംപുളി ഇട്ട് 2 മിനിറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മീൻകറിക്ക് വേണ്ടിയുള്ള ഗ്രേവിക്ക് വേണ്ടിയുള്ള വെള്ളം ഒഴിക്കാം. ഏകദേശം ഒരു 3 കപ്പ് ചൂടുവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം ഈ കൊടംപുള്ളി ഇട്ട മീൻകറി ഗ്രേവി ഒത്തിരി തിക്കായിരിക്കുന്നത് അത്ര നല്ലതല്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയുള്ള ഗ്രേവിയാണ് നമ്മുടെ കൊടംപുള്ളി മീൻകറിക്ക് നല്ലത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് തിളയ്ക്കണം, എന്നിട്ട് വേണം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഗ്രേവിയുടെ ടേസ്റ്റ് നോക്കണം. ഉപ്പോ മുളകോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് അത് പക്ക ആക്കിയിട്ട് വേണം നമ്മൾ മീൻ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ മീൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം സ്പൂൺ ഇട്ട് ഇളക്കത്തില്ല, മീൻ പൊടിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് കുറച്ച് തുണ്ടൻ മീനാണെങ്കിലും
നമ്മൾ ഇപ്പം ചെറിയ മത്തിയൊക്കെ വെച്ചാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ എല്ലാം കറക്റ്റാക്കിയിട്ട് വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അതാകുമ്പം പിന്നെ നമ്മൾ വേറെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനിയും തിളച്ചാൽ മാത്രം മതി. നമ്മുടെ മീൻകറി ഏകദേശം ഉണ്ടാക്കി തീരാറായി. മീനെല്ലാം ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് നമ്മൾ കുക്ക് ചെയ്യുക. ഫുൾ അടയ്ക്കേണ്ട, ഫുൾ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പം പുകച്ചവ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടേക്കുക. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ മതിയാവും. അപ്പോഴത്തേക്കിന് മീൻ നന്നായിട്ട് കുക്കാവും. എന്നിട്ട് നമുക്ക് നോക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 15 മിനിറ്റോളമായി. ഇപ്പം മീനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇത് തലേ ദിവസം ഉണ്ടാക്കി നമുക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്കൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഈ മീൻ കറിയുടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഈസിയാണിത്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.